കഥ കേൾക്കാൻ ഇഷ്ടല്ലേ? ഈച്ചയും പൂച്ചയും കൂടി കഞ്ഞി വെച്ച കഥ അറിയോ? ആ കഥ ഞാൻ പറഞ്ഞു തരാട്ടോ. ഒരു ദിവസം ഈച്ചയ്ക്കും പൂച്ചയ്ക്കും കഞ്ഞി കുടിക്കാൻ വല്ലാത്തൊരു പൂതി. അങ്ങനെ രണ്ടാളും കൂടി കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഈച്ച പ്ലാവില പെറുക്കാൻ പോയ സമയത്ത് പൂച്ച ഒറ്റയ്ക്ക് ആ കഞ്ഞി മുഴുവൻ കുടിച്ചു തീർത്തു. ഈച്ച തിരിച്ചു വന്ന് നോക്കുമ്പോ ഒരു തുള്ളി കഞ്ഞില്ല. ഈച്ചയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. ഈച്ച ചോദിച്ചു, എന്നാലും എന്റെ പൂച്ചേ, നീ എന്താ ഈ ചെയ്ത്? എന്തിനാ കഞ്ഞി മുഴുവൻ ഒറ്റയ്ക്ക് കുടിച്ചു തീർത്ത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈച്ചേ, നിനക്ക് നിന്റെ പേരറിയോ? എന്താ നിന്റെ പേര്? എന്റെ പേര് ആവേ, എനിക്കറിയില്ല കേട്ടോ. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ആ പാടത്ത് നിക്കണ പോത്തിനോട് പോയി ചോദിച്ചു നോക്ക്. അങ്ങനെ ഈച്ച പറന്ന് പോത്തിന്റെ അടുത്തെത്തി. പോത്തേ പോത്തേ, ഇക്കെന്താ പേര്? ആവേ, ഇക്കറിയില്ല കേട്ടോ. എന്നെ മേയ്ക്കണ ചെക്കൻ ആ വരമ്പത്ത് നിക്കണ്ട്, ചിലപ്പോ ചെക്കൻ അറിയണ്ടാവും. അങ്ങനെ ഈച്ച ചെക്കന്റെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ഇക്കെന്താ പേര്? ആവേ, ഇക്കൊന്നും അറിയില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിലുള്ള വടിയോട് പോയി ചോദിച്ചു നോക്ക്, ചിലപ്പോ വടിക്ക് അറിയണ്ടാവും. അങ്ങനെ ഈച്ച പറന്ന് വടിയുടെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയെ വടിയെ, എന്താക്കി പേര്? ആവേ, ഇക്കറിയില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, ചിലപ്പോ എന്നെ വെട്ടിയ കുറ്റിക്ക് അറിയണ്ടാവും, കുറ്റിയോട് പോയി ചോദിച്ചു നോക്ക്. അങ്ങനെ ഈച്ച കുറ്റിയുടെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയെ വടിയെ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, ഇക്കെന്താ പേര്? ആവേ, ഇക്കൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോ എന്റെ അടിയിലെ മണ്ണിനെ അറിയണ്ടാവും. അങ്ങനെ ഈച്ച മണ്ണിന്റെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയെ വടിയെ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, ഇക്കെന്താ പേര്? ആവേ, ഇക്കറിയില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ ഉള്ളിലെ മണ്ണിനോട് പോയി വെള്ളത്തിനോട് പോയി ചോദിച്ചു നോക്ക്. അങ്ങനെ ഈച്ച പറന്ന് വെള്ളത്തിന്റെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയെ വടിയെ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, ഇക്കെന്താ പേര്? ആവേ, ഇക്കൊന്നും അറിയില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, വെള്ളത്തിൽ ഒഴുകണ തോണിയോട് പോയി ചോദിച്ചു നോക്ക്. അങ്ങനെ ഈച്ച പറന്ന് തോണിയുടെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയെ വടിയെ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിൽ ഒഴുകണ തോണിയെ തോണിയെ, ഇക്കെന്താ പേര്? ആവേ, ഇക്കൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോഴേ തോണി തുഴയണ ചെക്കൻ അറിയണ്ടാവും. നീ ചെക്കനോട് പോയി ചോദിച്ചു നോക്ക്. അങ്ങനെ ഈച്ച ചെക്കന്റെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയെ വടിയെ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിൽ ഒഴുകണ തോണിയെ തോണിയെ, തോണി കുത്തണ ചെക്കാ ചെക്ക, ഇക്കെന്താ പേര്? ആവേ, ഇക്കൊന്നും അറിയില്ല കേട്ടോ. എന്നെ പഠിപ്പിച്ച മാഷ് ആ സ്കൂളിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്, ചിലപ്പോ മാഷ്ക്ക് അറിയണ്ടാവും. നീ ഒന്ന് പോയി ചോദിച്ചു നോക്ക്. അങ്ങനെ ഈച്ച പറന്ന് മാഷിന്റെ അടുത്തെത്തി. പോത്തേ പോത്തേ, പോത്തിനെ മേയ്ക്കണ ചെക്കാ ചെക്ക, ചെക്കന്റെ കയ്യിലെ വടിയെ വടിയെ, വടിയെ വെട്ടിയ കുറ്റിയെ കുറ്റിയെ, കുറ്റിയുടെ അടിയിലെ മണ്ണേ മണ്ണേ, മണ്ണിന്റെ ഉള്ളിലെ വെള്ളേ വെള്ളേ, വെള്ളത്തിൽ ഒഴുകണ തോണിയെ തോണിയെ, തോണി കുത്തണ ചെക്കാ ചെക്ക, ചെക്കന് പഠിപ്പിച്ച മാഷേ മാഷേ, ഇക്കെന്താ പേര്? പിന്നെ മാഷ്ക്ക് അറിയാതിരിക്കോ? മാഷ് ആരാ? വലിയ പുള്ളിയല്ലേ. മാഷ് പറഞ്ഞു, ഈച്ചേ, നിനക്ക് നിന്റെ പേരറിയണ്ടേ? എന്നാ കേട്ടോളൂ. ഈച്ച, പൊന്നീച്ച. ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഈച്ച സന്തോഷത്തോടെ പറഞ്ഞു, പൊന്നീച്ച പൊന്നീച്ച. ഈച്ചക്ക് നല്ല സന്തോഷായിട്ടോ. അപ്പൊ ഈച്ച ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ചിരിച്ച് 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 അവസാനം ഈച്ച ചത്തുപോയി. അപ്പൊ കഥ അങ്ങോട്ട് പോണു. പിന്നെ ഇനിയിപ്പോ ഞാൻ നിന്നിട്ട് കാര്യണ്ടോ? ഞാൻ അങ്ങോട്ടും പോന്നു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ കഥ? എല്ലാവർക്കും ഇഷ്ടായില്ലേ? നന്ദി, നമസ്കാരം.